കേന്ദ്ര സർക്കാരിനെതിരെ വീണ്ടും മുഖ്യമന്ത്രിയുടെ രൂക്ഷ വിമർശനം. പ്രളയാനന്തര കേരളം കൂടുതൽ മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് പോകുമെന്ന് കണ്ടതുകൊണ്ടാണ് കേന്ദ്രം വിദേശ സഹായം തടഞ്ഞത് എന്ന് മുഖ്യമന്ത്രി ആരോപിച്ചു. കേരളത്തെ തകർക്കുന്ന നീക്കമാണ് കേന്ദ്രത്തിന്റേത് എന്നും മുഖ്യമന്ത്രി ഷാർജയിൽ പറഞ്ഞു. പ്രളയം നാശം വിതച്ചപ്പോൾ കേരളം ആവശ്യപ്പെടാതെ നിരവധി രാജ്യങ്ങളാണ് സഹായ വാഗ്ദാനവുമായി എത്തിയത്. കേരളം മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് പോകുമെന്ന തോന്നലുണ്ടായതുകൊണ്ടാണ് കേന്ദ്രം വിദേശ സഹായം തടഞ്ഞതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. നിങ്ങൾ അങ്ങനെ നന്നാവേണ്ടെന്ന സമീപനമാണ് പ്രധാനമന്ത്രിക്ക്. കേരളത്തിന് വന്ന ദുരന്തം അത് തങ്ങളുടെ പ്രദേശത്തിന് ഏറ്റ ഒരു ദുരന്തം പോലെ ഉൾക്കൊള്ളുന്ന പല രാഷ്ട്രങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തെ സഹായിക്കാൻ അവർ പലരും സന്നദ്ധമായിരുന്നു. പക്ഷേ ആ സഹായമൊന്നും സ്വീകരിക്കാൻ പറ്റില്ല എന്ന നിലപാട് ഇന്ത്യ ഗവൺമെൻറ് എടുത്തു. അപ്പോൾ എന്താ അതിൻ്റെ അർത്ഥം? നിങ്ങൾ അങ്ങനെ നന്നാവണ്ട എന്ന് കരുതുകയാണ്. കേന്ദ്രത്തിൻ്റെത് മുട്ടാപ്പോക്ക് നയം. കേരളത്തെ തകർക്കാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ നീക്കത്തെ മലയാളികൾ സംഘടിത ശക്തിയിലൂടെ നവകേരളം നിർമ്മിച്ച് മറുപടി കൊടുക്കണമെന്നും പിണറായി വിജയൻ പറഞ്ഞു. ഈ നിലപാട് കേരളത്തോടുള്ള ഒരു വെല്ലുവിളിയാണ് എന്ന് കണ്ടുകൊണ്ട് തന്നെ മലയാളിയുടെ അഭിമാന ബോധം ഉയർന്നു വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നിങ്ങളിലുള്ള വിശ്വാസത്തെ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ആർക്കും നമ്മുടെ പുനർനിർമ്മാണത്തെ തടയാനാവില്ല. നാടിൻ്റെ ആകെ അഭിവൃദ്ധിക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ട കേന്ദ്ര സർക്കാർ ഒരു വിഭാഗത്തിന് വേണ്ടി മാത്രമാണ് പ്രവർത്തിക്കുന്നതെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. ഷാർജ ഷൂട്ടേഴ്സ് ക്ലബിൽ മലയാളി സമൂഹത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 4 ദിവസത്തെ UAE പര്യടനം പൂർത്തിയാക്കി മുഖ്യമന്ത്രി ഇന്ന് രാത്രി കേരളത്തിലേക്ക് മടങ്ങും. KR അരുൺകുമാർ, ഏഷ്യാനെറ്റ് ന്യൂസ്, ഷാർജ.